71ನೇ ಅಖಿಲ ಭಾರತ ಸಹಕಾರಿ ವಾರಾಚರಣೆಯ ಭಾಗವಾಗಿ ಮೀಂಜಾ ಮಂಗಲ್ಪಾಡಿ ಪಬ್ಲಿಕ್ ವೆಲ್ಫೇರ್ ಕೋಆಪರೇಟಿವ್ ಸೊಸೈಟಿಯ ನೇತೃತ್ವದಲ್ಲಿ ಚಿಗುರ್ಪಾದೆ ಪೇಟೆಯಲ್ಲಿ ಉಪ್ಪಳ ಅಗ್ನಿಶಾಮಕ ದಳದವರಿಂದ ವಿವಿಧ ಅಪಘಾತಗಳಿಂದ ಯಾವ ರೀತಿಯಲ್ಲಿ ಸ್ವರಕ್ಷಣೆ ಪಡೆಯಬಹುದು ಎಂಬ ಬಗ್ಗೆ ಮಾಹಿತಿ ಶಿಬಿರ ನಡೆಸಲಾಯಿತು. ಪ್ರಕೃತಿ ದುರಂತ, ಬೆಂಕಿ ಅನಾಹುತ, ಹೃದಯಘಾತ ಮೊದಲಾದ ವಿಷಯಗಳ ಬಗ್ಗೆ ಅಗ್ನಿಶಾಮಕ ದಳದ ಅಧಿಕಾರಿಗಳು ಮಾಹಿತಿ ನೀಡಿದರು. ಪ್ರಭಾಕರ ಶೆಟ್ಟಿ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ನಿರ್ದೇಶಕರಾದ ಲೋಕೇಶ್ ಚಿನಾಲ, ರಾಮಚಂದ್ರ ಟಿ, ವಿಶ್ವನಾಥ ಕೆ, ಪಂಚಾಯತ್ ಸ್ಟ್ಯಾಂಡಿಂಗ್ ಕಮಿಟಿ ಚೇರ್ಪರ್ಸನ್ ಸರಸ್ವತಿ ಎಲಿಯಾಣ, ಪಂಚಾಯತ್ ಸದಸ್ಯರಾದ ಜನಾರ್ದನ ಪೂಜಾರಿ, ಸೊಸೈಟಿ ಸ್ಟಾಫ್ ನಿವೇದಿತಾ ಎಂ ಶೆಟ್ಟಿ ಮೊದಲಾದವರು ಭಾಗವಹಿಸಿದರು. ಸೊಸೈಟಿ ಸೆಕ್ರೆಟರಿ ಉದಯ್ ಸಿಎಚ್ ಸ್ವಾಗತಿಸಿ ವಂದಿಸಿದರು. നമ്മുടെ വീടുകളിലൊക്കെ സർവ്വസാധാരണ പൊള്ളൽ ഏൽക്കാറുണ്ട് അല്ലേ? പൊള്ളൽ എന്ന് പറയുന്നത് നമ്മളിവിടെ എന്തോ പറയുന്നത്, ഈ വീട്ടിൽ നമ്മൾ ചൂട് കഞ്ഞിവെള്ളമോ അല്ലെ വെള്ളമൊക്കെ നമ്മുടെ വീട്ടിൽ വീഴുമ്പോൾ പൊള്ളലുണ്ടാവും. അതിന് നമ്മൾ എന്താ പറയുന്നത്? ഉള്ള വരിക എന്ന് പറയും അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഉള്ള വന്നാൽ എന്ത് ചെയ്യും? പൊള്ളൽ വന്നാൽ എന്ത് ചെയ്യും? വീട്ടിൽ പെട്ടെന്ന് നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യും? പറഞ്ഞേ, പമ്മി ഇരിക്കാതെ വാ. എന്തോ തണ്ണി ഒഴിക്കും അല്ലേ? പിന്നെ പേസ്റ്റ് ഒക്കെ എടുത്ത് തൂക്കുമോ? അങ്ങനെ തൂക്കരുത്. അപ്പൊ ഇങ്ങനെ പൊള്ളലുണ്ടാക്കി നമുക്ക് കുമിളയുണ്ടാവും, ഇങ്ങനെ ചെറിയ ബബിൾ ഉണ്ടാവും അല്ലേ? ആ ബബിൾ നമ്മൾ പൊട്ടിക്കുവോ? പൊട്ടിക്കാൻ പാടില്ല, അത് പൊട്ടിക്കരുത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, എന്താണ് പൊള്ളൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടോ അതിൻ്റെ അകത്ത്? ഉണ്ടല്ലോ, എല്ലാരും പഠിക്കുന്നതൊക്കെ അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് പൊള്ളൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം എന്താണ് നിർമ്മിതമാണ്? കോശങ്ങളാൽ നിർമ്മിതമാണ്. എന്റെ ഭാഷ മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, കോശങ്ങളാൽ നിർമ്മിതമാണ്. അപ്പൊ ഈ കോശങ്ങളാൽ നിർമ്മിതമാണ്. നമ്മുടെ ശരീരഭാഗത്ത് പെട്ടെന്നൊരു ചൂട് അനുഭവപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, എന്ത് സംഭവിക്കും? ആ കോശങ്ങളിലെ ജലാംശം ഇല്ലാതെ ഡ്രൈ ആയിട്ട് മാറുന്ന ഒരു പ്രോസസ്സാണ് പൊള്ളൽ എന്ന് പറയുന്നത് അല്ലെ? ആദ്യം നമുക്ക് പൊള്ളൽ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? ചെറിയ നീട്ടിലും വേദനയൊക്കെ ഉണ്ടാവും അല്ലേ? ഉണ്ടാവുമല്ലോ. അപ്പൊ എന്താണ് വെച്ചാൽ നമുക്ക് 3 ലെയറുകളുണ്ട് നമ്മുടെ ശരീരഭാഗത്ത്. ഒന്ന് എപ്പിഡെർമിസ്, 2 ഡെർമിസ്, 3 ടിഷ്യൂസ് ആൻഡ് ബോൺസ്. അങ്ങനെ 3 ലെയറുകളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പൊ ആദ്യത്തെ ലെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സൂപ്പർ എഫിഷ്യൻറ്റീവ് ആയിട്ടുള്ള നെർവസസ് അടങ്ങിയിട്ടുള്ള ലെയറാണ് എപ്പിഡെർമിസ്, നമ്മുടെ പുറംതൊലി എന്ന് പറയും, ശരിയല്ലേ? അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? ചെറിയ ഒരു അനുഭവിക്കപ്പെടുമ്പോൾ നമുക്ക് നല്ല ഇവിടെയൊക്കെ ഭയങ്കര ചൂടാ ഞങ്ങളുടെ നാടുകളെ അപേക്ഷിച്ച്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഉച്ചകാലങ്ങളിൽ നടന്നു പോകുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ തൊലിയുടെ ഭാഗം കറുത്തുണ്ടാവും അല്ലേ? കറുപ്പ് അനുഭവപ്പെടും, ഉണ്ടാവാറില്ലേ? അത് സൂര്യപ്രകാശേറ്റ് പൊള്ളലേറ്റെന്ന് നമ്മൾ പറയും. അപ്പൊ അതിനെയാണ് നാം ഫസ്റ്റ് ഡിഗ്രി ബേൺസ് എന്ന് പറയുന്നത്. ചെറിയൊരു പൊള്ളൽ എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശത്തിൽ നിന്നും എന്ത് ചെയ്യുന്നു? അൾട്രാവയലറ്റ് റേസുകൾ നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യുന്നു? ഡയറക്റ്റ് പതിച്ച് എന്ത് ചെയ്യുന്നു? സൺബേൺ എന്നൊരു പ്രോസസ് ഉണ്ടാകും. അതിനാണ് നമ്മുടെ ശരീരത്തിൽ സൂര്യാഘാതം ഏറ്റു എന്ന് പറയുന്നത്. ചെറിയ തോതിൽ അൾട്രാവയലറ്റ് റേസ് നമ്മുടെ ശരീരത്തിൽ പതിക്കുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി ഉത്പാദിപ്പിക്കും. വൈറ്റമിൻ ഡി ഉത്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു വസ്തു, നമുക്ക് ക്ഷീണം വന്നാൽ നമ്മൾ ഗ്ലൂക്കോസ് കലക്കി കുടിക്കുക അല്ലേ? കുടിക്കുകയല്ലേ? അതെന്താ? വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞ പോലെ പ്രകൃതി സൂര്യപ്രകാശത്തിൽ നിന്നും അൾട്രാവയലറ്റ് റേസ് നമ്മുടെ ശരീരത്തിൽ ചെറിയ രീതിയിൽ പതിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വൈറ്റമിൻ ഡി ഉത്പാദിപ്പിക്കും.